ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. ഇപ്പം ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഷർട്ട് മോഡലാണ്. ഇതും റിക്വസ്റ്റഡ് ആയിട്ട് വന്നിട്ടുള്ളൊരു ഡിസൈനാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 1.5 മീറ്ററാണ് മെറ്റീരിയൽ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ വിഡ്ത്ത് വന്നിട്ട് 60 വിഡ്ത്ത് വരുന്നുണ്ട്. നല്ല വിഡ്ത്ത് വരുന്ന ക്ലോത്താണ്, അതുകൊണ്ടാണ് 1.5 മീറ്റർ മാത്രം എടുത്തത്. എന്താ പറയുക, ജോർജറ്റാണ് ഇത് മെറ്റീരിയൽ. നല്ല തിക്കായിട്ട് വരുന്ന ടൈപ്പിൽ, ഇതിൽ നമ്മൾ ലൈനിങ് ഒന്നും വെക്കുന്നില്ല. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് നമ്മളിത് കട്ട് ചെയ്യാന്നുള്ളത് കാണിക്കാം. അപ്പോൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ക്ലോത്ത് നമ്മൾ നേരെ പകുതിയായിട്ട് ഇങ്ങനെ മടക്കി വെക്കില്ലേ, എന്താ പറയുക, ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ആയിട്ടുള്ള ഇതേപോലെ മടക്കിയിട്ടാണ് ഇങ്ങനെ വെച്ചിട്ടുള്ളത്. കണ്ടില്ലേ, നേരെ പകുതിയായിട്ട് ഇങ്ങനെ മടക്കി വെച്ച് സെൻറ്ററിൽ നിന്ന് നേരെ പകുതിയായിട്ട്. ഓക്കെ, ഇതാ കണ്ടില്ലേ, ഫ്രണ്ടിലേക്കും ബാക്കിലായിട്ടും ഇങ്ങനെ മടക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വിഡ്ത്ത് എത്രയാണ് വരുന്നതെന്നുള്ളത് കാണിച്ചു തരാം. 60 ആണ് നമുക്ക് ഇതിൽ വിഡ്ത്ത് വരിക. അപ്പോൾ അതിനെയാണ് നമ്മൾ മടക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കിട്ടുക 30 അല്ലെ 29, അങ്ങനെ വരുന്ന രീതിയിലാണ് കിട്ടിയിട്ടുള്ളത്. കണ്ടില്ലേ, ഈ ഒരു സൈസിലാണ് നമുക്ക് ഈ ക്ലോത്ത് വന്നിട്ടുള്ളത്. ഓക്കെ, ആ ഒരു എന്താ പറയുക, 60 വരുന്നതിനെ നമ്മൾ നേരെ പകുതിയായിട്ട് മടക്കി വെച്ചിട്ടാണ് ഉള്ളത്. ഓക്കെ, ഇതാ രണ്ട് പീസ് ഉണ്ട്. ഇനി ഇതിൽ നിങ്ങൾക്ക് ഡൗട്ട് വരേണ്ട കാര്യമില്ല, ഇതേപോലെയാണ് നമ്മൾ മടക്കി വെക്കുക. ഇനി ഇതിൻ്റെ ലെങ്ത്ത് എന്താ പറയുക, ലെങ്ത്ത് എനിക്കിപ്പോൾ മുട്ട് വരെ അല്ല, അതിൻ്റെ മേലെ ഷർട്ടായതുകൊണ്ട് തന്നെ ചെറിയത് മതി എന്നുള്ളതുകൊണ്ടാണ് ഞാൻ 1.5 മീറ്റർ മാത്രം വാങ്ങിച്ചത്. അതും 60 വിഡ്ത്തുള്ളത് കൊണ്ടാണ് 1.5 വാങ്ങിച്ചിട്ടുള്ളത്. ഓക്കെ, കാരണം നല്ല വിഡ്ത്തുള്ള ക്ലോത്ത് ആണെങ്കിൽ നമുക്ക് ഈ ഒരു ടൈപ്പിൽ ഇത് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. കാരണം ഷോൾഡറിൻ്റെ അവിടെ കട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചെയ്യുമ്പോൾ നല്ല വിഡ്ത്ത് കൂടുതലുള്ള ക്ലോത്ത് നോക്കിയിട്ട് വാങ്ങിക്കുക. ഇനി നമ്മളിത് ഇവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്യണം. കണ്ടില്ല, ഈ ഒരു ഭാഗത്തുനിന്ന് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതിനെ സെപ്പറേറ്റ് ആയിട്ട് വെക്കണം. നേരത്തെ നമ്മൾ അങ്ങനെ നേരെ പകുതിയായിട്ട് ഇങ്ങനെ മടക്കി വെച്ചിട്ടാണല്ലോ ഉള്ളത്. ആ 1.5 മീറ്റർ അങ്ങനെയും മടക്കി വെച്ചിട്ട് രണ്ട് പീസായിട്ട് വെച്ചതാണ്. ഇനി അതിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്യുക. ഇതേപോലെ കട്ട് ചെയ്ത് കഴിഞ്ഞ് അതിൽ നിന്ന് ഒരു പീസ് നമ്മൾ മാറ്റി വയ്ക്കുക. ഓക്കെ, ഇതിൽ നിന്ന് ഒരു പീസ് ഞാനിങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വരുന്ന ഭാഗമുണ്ട്. ഇനി നമ്മൾ ഇതിൽ ലെങ്ത്ത് എത്രയാണ് എടുത്തിട്ടുള്ളതെന്ന് കാണിക്കാം. ഞാൻ ജസ്റ്റ് 31 ആണ് ലെങ്ത്ത് എടുത്തിട്ടുള്ളത്. നിങ്ങൾ എന്താ പറയുക, അളവിനനുസരിച്ച് നിങ്ങൾക്ക് ലെങ്ത്ത് എടുക്കാം. അപ്പോൾ ഞാൻ 31 എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഈ ഓപ്പൺ ആയിട്ട് വരുന്ന ഈ ഒരു ഭാഗത്ത് എന്താ പറയുക, 2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഇത് നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്നത് ഫ്രണ്ട് ഭാഗമാണ്. ബാക്ക് ഓൾറെഡി നമ്മളെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. 2 ഇഞ്ചിന് നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഇവിടെ ഇങ്ങനെ 2 ഇഞ്ചിന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. കണ്ടേ, ഉള്ളിലോട്ട് ഇങ്ങനെ ഇതേപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കണം. 2 ഇഞ്ചിൽ തന്നെ മാർക്ക് ചെയ്യുക. ഇങ്ങനെ താഴെ വരെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. മാർക്ക് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ വരെ മടക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ മടക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് നമ്മൾ ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് ഇനി നമുക്കിതിൻ്റെ കൂടെ ബാക്ക് പാർട്ട് ഇതിൻ്റെ മേലെ വെച്ച് കൊടുക്കണം. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബാക്ക് ക്ലോസ് ആയിട്ടുള്ള ഭാഗമാണ്. കണ്ടില്ലേ, ഈ ക്ലോസ് ആയിട്ടുള്ള ഭാഗം ഇതിൻ്റെ അടുത്ത് വരണം. ഏത് ഓപ്പൺ ആയിട്ടുള്ള ഭാഗത്തിൻ്റെ അടുത്ത് ഇതേപോലെയാണ് വെക്കേണ്ടത്. സാധാരണ നമ്മൾ ഷർട്ട് മോഡൽ എങ്ങനെയാണോ കട്ട് ചെയ്യുക അതേപോലെ തന്നെ. ഓക്കെ, അപ്പോൾ ഇത് ഫസ്റ്റായിട്ട് കാണുന്ന ആൾക്കാർക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലായിക്കോട്ടെ എന്ന് ചോദിച്ചിട്ടാണ് നമ്മളിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ഓക്കെ, ഇത് ബാക്കാണ് വരിക. ഓക്കെ, ഇനി നമുക്കിതും എന്താ പറയുക, എല്ലാം സെയിം ഒരേപോലെ തന്നെ വെക്കുക. ഇതേപോലെ ഇതിൻ്റെ മേലെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെയാണ് നമുക്ക് ഇനി അടുത്ത അളവ് കാര്യങ്ങളൊക്കെ കൊടുക്കണം. ഇനി ഇതിൽ നമുക്ക് അളവ് കാര്യങ്ങളൊക്കെ കൊടുക്കാം. ഓക്കെ, അപ്പോൾ എത്രയാണ് നമ്മുടെ ഷോൾഡർ, ആ ഒരു അളവ് എത്രയാണ് വരുന്നത് എന്നുള്ളത് ജസ്റ്റ് മാർക്ക് ചെയ്യാവുള്ളൂ, കട്ട് ചെയ്യുന്നില്ല. ഇതേപോലെ ഞാൻ 7 ആണ് കൊടുക്കുന്നത്. ഇതേപോലെ 7 ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി ഷോൾഡർ നമ്മൾ കട്ട് ചെയ്യില്ല, ഇതിൻ്റെ കൂടെ തന്നെയാണ് നമുക്ക് സ്ലീവും കൂടി വരിക. ഓക്കെ, കട്ട് ചെയ്യാണ്ട് ഇതിൻ്റെ കൂടെ തന്നെ സ്ലീവും കൂടി വരുന്ന ടൈപ്പിലാണ് നമ്മൾ ഈ ഒരു ഷർട്ട് ചെയ്യുന്നത്. ലൂസായിട്ട് വരുന്ന ടൈപ്പ് ഷർട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഓക്കെ, ഈ ഒരു ആം ഹോളോ കാര്യങ്ങളോ നമ്മളിതിൽ കട്ട് ചെയ്യുന്നില്ല, അതിൻ്റെ കൂടെ തന്നെ വരുന്ന ടൈപ്പിൽ. അപ്പോൾ സ്ലീവ് നിങ്ങൾക്ക് എത്ര ലെങ്ത്ത് വേണമെന്നുള്ളത് എന്ത് ചെയ്യുക, നിങ്ങൾ ഷോൾഡർ ടു സ്ലീവിൻ്റെ അളവ് എടുത്ത് വെക്കുക. ഓക്കെ, ഞാനിതിൽ 16 ആണ് കൊടുക്കുന്നത്. ഓക്കെ, ഫുൾ സ്ലീവ് അല്ല, നമ്മളൊരു 3/4 വരില്ലേ ആ ഒരു ടൈപ്പിലാണ് കൊടുക്കുന്നത്. ഇനി എന്താ പറയുക, അതിൻ്റെ കൂടെ ഒരു ബെൽറ്റും കൂടി വരും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് എത്രയാണ് വേണ്ടത് അതിനനുസരിച്ചിട്ട് മാത്രമേ എടുക്കാവുള്ളൂ നിങ്ങൾക്ക് എത്ര അളവ് വേണ്ടത്. അപ്പോൾ ബെൽറ്റും കാര്യങ്ങളൊക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് വേണം നിങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഞാനിതിൽ 16 ആണ് ഇവിടുന്ന് കൊടുക്കുന്നത്. ഇവിടുന്ന് 16 16 ആണ് ഇപ്പോൾ ഓൾറെഡി എന്താ പറയുക, അവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇതേപോലെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള അളവ് എങ്ങനെയാണ് എടുത്തിട്ടുള്ളത് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം. കാരണം ഇത് ഞാനും ഫസ്റ്റ് ടൈമാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് അതിന് മുന്നേ ഒരു ഐഡിയ കിട്ടാൻ വേണ്ടി ഞാൻ മാർക്ക് ചെയ്ത് വെച്ചതാണ്. ഇനി നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഓക്കെ, ഇനി അത് കഴിഞ്ഞിട്ട് ഈ ഒരു വീതി ഉണ്ടല്ലോ, ഇത് നമ്മളെ സ്ലീവിൻ്റെ എൻഡ് വരുന്ന ഭാഗത്ത് ഫ്രില്ലൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഞാനൊരു 11 എടുത്തിട്ടുണ്ട്. ഓക്കെ, 11 എടുത്തിട്ടുണ്ട്. അതിങ്ങനെ മാർക്ക് ചെയ്തിട്ട് അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ താഴത്തേക്ക് ഒരു 4 ഇഞ്ചിൽ, കണ്ടില്ലേ, 4 ഇഞ്ചിൽ സ്ട്രെയിറ്റ് ആയിട്ടാണ് വരയ്ക്കുന്നത്.
നാലിഞ്ചിൽ ഒരു സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ വരയ്ക്കുക. ഇവിടുത്തേക്ക് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ഒരു ഷേപ്പിൽ, കാരണം ഇതിന് നമുക്ക് ബോഡി ഷേപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല ലൂസായിട്ട് വരുന്ന മോഡലാണ്. അപ്പോൾ എങ്ങനെ എടുത്താൽ ഇത് നല്ല ലൂസിലാണ് വരിക. ഓക്കെ, പിന്നെ ഏറ്റവും എൻഡ് വരുന്ന ഭാഗത്ത് ഇവിടെ നമ്മൾ 13 മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, 13 ഞാൻ ഇതേപോലെ എന്താ പറയുക മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഏറ്റവും എൻഡിൽ വരുന്ന അവിടെ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് ഈ ഒരു ഷേപ്പിൽ കണ്ടില്ലേ, മേലെ നിന്ന് താഴത്തേക്ക് എത്തുമ്പോൾ ചെറുതായിട്ട് വരുന്ന ടൈപ്പിൽ ഇങ്ങനെ ജസ്റ്റ് ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടേ ഉള്ളൂ. അളവോ കാര്യങ്ങളോ ഞാൻ ഇതിൽ കൊടുത്തിട്ടില്ല. ഇനി നിങ്ങൾക്ക് ഇതിൽ ലൂസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ബോഡി ഷേപ്പിലും നല്ല ലൂസായിട്ട് എടുക്കുക. ഓക്കെ, ഞാൻ ഇതേപോലെ നല്ല ലൂസായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇത് എന്താ പറയുക 40-42 ഷേപ്പുള്ള ആൾക്കാർക്ക് വരെ എടുക്കാൻ പറ്റുന്ന ടൈപ്പിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല ലൂസാണിത്. ഓക്കെ, ലാർജായിട്ടും എക്സലായിട്ടും വരെ ഇടാൻ പറ്റുന്ന ടൈപ്പിൽ. ഓക്കെ, ഇനി നമ്മളിതിൽ എക്സ്ട്രാ തയ്യൽ തുമ്പ് സൈഡിൽ കൊടുത്തിട്ട് എന്ത് ചെയ്യുക, കട്ട് ചെയ്യുക. കണ്ടില്ലേ, ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. നോർമലി നിങ്ങളുടെ ബോഡി ഷേപ്പ് എത്രയാണോ അതിൽ നിന്നും കൂടുതലായിട്ട് തന്നെ എന്ത് ചെയ്യണം, ഈ ഒരു സൈഡിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കണം. ഓക്കെ, ഇതേപോലെ ഞാൻ കട്ട് ചെയ്തെടുക്കുക ചെയ്തിട്ടുള്ളത്. ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് സ്ലീവിൻ്റെ അവിടെ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, ഒരു ബെൽറ്റ് വേണം. ഓക്കെ, അപ്പോൾ ആ ബെൽറ്റ് എങ്ങനെയാണ് എടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതേപോലെ രണ്ട് പീസ് നമ്മൾ എടുത്ത് വെക്കുക. ഇനി അതിൻ്റെ എന്താ പറയുക 6 ഇഞ്ചിലാണ് ഇത് വരുന്നത്, ആ ബെൽറ്റ് വരുന്നത്, അതിൻ്റെ വിഡ്ത്ത് വരുന്നത് 6 ഇഞ്ച്. ഇനി ഈ ഒരു വീതി, ഇവിടുത്തെ ടൈറ്റ് എത്രയാണ് വേണ്ടത് നമ്മൾ അളന്നെടുക്കുക, എന്നിട്ട് അത് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇതേപോലെ നമുക്ക് 8 വരുന്നതെങ്കിൽ അതിൻ്റെ കൂടെ നിങ്ങളുടെ അളവിനനുസരിച്ചിട്ട് എടുക്കുക. ഇനി അതിൻ്റെ കൂടെ എക്സ്ട്രാ തയ്യൽ തുമ്പും കൂടി വെച്ചിട്ട് എന്ത് ചെയ്യണം, കട്ട് ചെയ്തെടുക്കണം. ഓക്കെ, നമ്മുടെ ബെൽറ്റിൻ്റെ അവിടെ എത്രയാണോ വരേണ്ടത് അത് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക ചെയ്യേണ്ടത്. ഓക്കെ, ഫ്രില്ലിട്ട് വരുക ചെയ്യുക. ഇനി ഈ ഒരു പീസും കൂടി കട്ട് ചെയ്തെടുക്കുക. ഇത് നമുക്ക് കട്ട് ചെയ്യാം. ഇനി അടുത്തതായിട്ട് നമ്മൾ നെക്കാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് ഏത് നെക്ക് വേണേലും എടുക്കാം, റൗണ്ട് നെക്ക് അതല്ല കോളർ നെക്ക് എങ്ങനെ വേണേലും ചെയ്യാം. ഞാനിതിൽ ഷർട്ട് മോഡലായതുകൊണ്ട് തന്നെ എന്താ പറയുക ഷർട്ട് കോളറാണ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ബാക്കിൽ നെക്ക് നമ്മൾ എന്ത് ചെയ്യാം, ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. 1 ഇഞ്ച് മാത്രം ഇറക്കം വെച്ചിട്ട് ജസ്റ്റ് 3 ഇഞ്ച് വീതിയിൽ ഇതേപോലെ ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ബാക്ക് മാത്രമാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഓക്കെ, ബാക്ക് ഇതേപോലെ ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഫ്രണ്ടും കൂടിയും കട്ട് ചെയ്യണം. ഇതേപോലെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇനി ഫ്രണ്ട് കട്ട് ചെയ്യുക. ഇതിൽ ഇറക്കം കൊടുത്തിട്ടുള്ളത് 2.5 ഇഞ്ച് ഇറക്കവും അതേപോലെ തന്നെ 3 ഇഞ്ച് വീതി. അത് എന്താ പറയുക ബാക്കിലും അത്ര തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ ഇതേ വരയ്ക്കുക. ഇനി നമുക്ക് ഇതും ഷേപ്പ് ചെയ്തിട്ട് കട്ട് ചെയ്യാം. ഇനി ഇത് നമുക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാന്നുള്ളത് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ഫ്രണ്ടിൽ 2 പീസാണ് എടുക്കേണ്ടത്. അത് ഇതേപോലെ നമ്മൾ 2 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ, ഇവിടെ ഇങ്ങനെ 2 ഇഞ്ചിൽ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് 2 ഇഞ്ചിലേക്കെല്ലാം മടക്കി വെക്കുക 1 ഇഞ്ചിലേക്കായിട്ട്. ഓക്കെ, ഇതേപോലെ ഇങ്ങനെയാണ് മടക്കി വെക്കേണ്ടത്. അല്ലാണ്ട് ഫുള്ളായിട്ട് അങ്ങോട്ട് ഉള്ളിലേക്കല്ല, ആ വരയുടെ അവിടെ നമുക്ക് മടക്കിയിട്ട് ഇതേപോലെ കിട്ടണം. മനസ്സിലായോ, ഇതേപോലെയാണ് കിട്ടേണ്ടത്. രണ്ട് ഭാഗവും ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ രണ്ട് ഭാഗവും ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ ഇനി നമുക്ക് ഷോൾഡർ തമ്മിൽ ജോയിൻ ചെയ്യണം. ഇതിൽ ഷോൾഡറായിട്ടല്ല ഫുള്ളായിട്ട് മേലെ വരുന്ന ആ ഭാഗം ഫുള്ളായിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ജോയിൻ ചെയ്ത് കൊടുക്കണം. അതിന് നമ്മൾ ബാക്ക് പീസ് എടുക്കുക. ഓക്കെ, ബാക്ക് പീസ് ഇതേപോലെ എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നെക്കിൻ്റെ അവിടുന്ന് മുതൽ സ്ലീവിൻ്റെ അവിടത്തേക്ക് ഫുള്ളായിട്ട് ജോയിൻ ചെയ്യാം. ഇതേപോലെ എടുക്കുക. ഈ ഒരു ഷോൾഡറിൻ്റെ ഇവിടുന്ന് മുതൽ, നെക്കിൻ്റെ ഇവിടുന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഈ എൻഡ് വരെ, നമ്മുടെ സ്ലീവിൻ്റെ എൻഡ് വരെ എന്ത് ചെയ്യാം, സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇവിടുന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യാം, എന്നിട്ട് ഈ ഒരു എൻഡ് വരെ സ്റ്റിച്ച് ചെയ്യാം. അതേപോലെ തന്നെ നേരെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ആ ഭാഗവും സെയിം അതേപോലെ തന്നെ ചെയ്ത് വയ്ക്കാം. അപ്പോൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത്. ഇനി നമുക്ക് അടുത്തത് ഇനി കൊടുക്കാനുള്ളത് സ്ലീവിൻ്റെ എൻഡിൽ ഫ്രില്ലിട്ട് കൊടുക്കുന്നതും അതിൻ്റെ കൂടെ എന്താ പറയുക ആ ഒരു ബാൻഡ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ് ഇനി നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യാന്നുള്ളത് നോക്കാം. ഓൾറെഡി നമ്മൾ കട്ട് ചെയ്ത ചെറിയൊരു പീസ് ഉണ്ടല്ലോ, അത് ഇതേപോലെ എടുത്ത് വയ്ക്കുക. നമ്മുടെ അളവിനനുസരിച്ച് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഈ ഒരു പീസ്.
അതിലും നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ ഇങ്ങനെ താഴത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലെ നല്ല ഭാഗം ഇതേപോലെയാണ് വെക്കേണ്ടത്. നല്ല ഭാഗം ഇതേപോലെ വെച്ചിട്ട് ഇത് ഇവിടുന്ന് മുതൽ ചെറിയ ചെറിയ ഫ്രില്ല് ഇങ്ങനെ ഇട്ട് കൊടുക്കുക ചെയ്യേണ്ടത്. അതേപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരണം. ഈ ഒരു ഭാഗത്തും ഇതേ ചെറിയ ചെറിയ ഫ്രില്ലിട്ട് കൊടുക്കുക. ഇതിൻ്റെ മേലെ കൂടെ നമ്മൾ ഇങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഓക്കെ, ഇതാ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മേലെ മടക്കിയിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇത് ആദ്യം നമ്മൾ ജസ്റ്റ് ഇവിടെ ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ മേലെ ഇതേപോലെ എന്ത് ചെയ്യുക, ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതാ ഇതേപോലെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഫ്രില്ലിട്ട് അതിൻ്റെ മേലെ ഇങ്ങനെ ബാൻഡും കൂടി ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സെയിം അതേപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് സൈഡിലും അതേ എന്താ സ്ലീവിലും സെയിം തന്നെ ഫിറ്റ് ചെയ്യുക. ഇത് ഇതേപോലെ അതും ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി നമുക്കിതിനെ ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ വെച്ചിട്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഏറ്റവും എൻഡ് വരെ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ ഏറ്റവും എൻഡ് വരെ ഷേപ്പ് ചെയ്യാം. ഇതേപോലെ സ്ലീവിൻ്റെ അവിടെയും ടൈറ്റായിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ എൻഡിലും. അത് കഴിഞ്ഞിട്ട് ഈ ഒരു ഭാഗത്തൊക്കെ നമ്മൾ മടക്കിയിട്ട് കണ്ടില്ലേ, ഇതേപോലെ മടക്കി സ്റ്റിച്ചൊക്കെ ചെയ്ത് ഫിനിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ചെയ്യാനുള്ളത് കോളർ ഫിറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. കോളർ എങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്യുക, അതെങ്ങനെയാണ് ഫിറ്റ് ചെയ്യുക എന്നുള്ളത് ഓൾറെഡി രണ്ട് മൂന്ന് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. നിങ്ങൾക്ക് എങ്ങനെയാണത് കട്ട് ചെയ്യുക, അതെങ്ങനെയാണ് ഫിറ്റ് ചെയ്യുക എന്നുള്ളത് ലിങ്ക് കൊടുക്കുക. നിങ്ങൾക്ക് ഡൗട്ട് ഉള്ള ആൾക്കാർ അത് പോയിട്ട് കാണുക. ഓക്കെ, ഇനി നമുക്ക് അതും കൂടി ഒന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കോളറും കൂടി നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. സെയിം ക്ലോത്ത് തന്നെ വെച്ചിട്ട് കോളറും കൂടി ഫിറ്റ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഇതിൽ ആകെ ഇനി ബാക്കി ചെയ്യാനുള്ളത് ബട്ടൺസ് ഫിറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. നമുക്ക് ഷർട്ടിൻ്റെ സെയിം പോലെ തന്നെ ബട്ടൺസും കൂടി പഞ്ച് ചെയ്ത് കൊടുക്കാം. അതും കൂടി കഴിഞ്ഞാൽ നമ്മൾ ഡ്രസ്സ് ഫിനിഷായിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ ചെയ്യാൻ വേണ്ടിയിട്ട്. അത്രയും സിമ്പിളായിട്ട് ചെയ്യാം, വലിയ ടഫായിട്ടുള്ള ഡിസൈനൊന്നുമല്ല. ഓക്കെ, ഇപ്പോൾ ബട്ടൺസൊക്കെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ് നമുക്കിനി ഇതിൻ്റെ എന്ത് ചെയ്യാം, ഫൈനൽ ലുക്ക് എങ്ങനെ ഉണ്ടാവാൻ നോക്കാം. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്, കണ്ടില്ലേ. നല്ല ലൂസായിട്ടാണ് വരിക. ഇങ്ങനെയും ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എനിക്കിത് റിക്വസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് എൻ്റെ ഒരു ഐഡിയ വെച്ച് അങ്ങനെ അങ്ങ് ചെയ്തതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സും ഫാമിലിയായിട്ടൊക്കെ ഷെയർ ചെയ്യുക. എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, സിമ്പിളായിട്ട് ചെയ്യാനല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി അടുത്ത അടിപൊളി വീഡിയോസ് ആയിട്ട് വരാം. അപ്പോൾ താങ്ക് യു, ബൈ ബൈ.